റെനിയമ്മ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടവും അതിൻ്റെ ടോപ്പ് പൊസിഷനുമാണ്. അപ്പോൾ എല്ലാവർക്കും അത് പോയി ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ചെക്ക് ഡാമാണ്. ഇവിടെ വെള്ളം കെട്ടി നിർത്തി കൃഷിക്കൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. താഴേക്ക് നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ട് വെള്ളം കുത്തിയൊലിച്ച് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ വെള്ളമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ! പുഴ പോലെ വെള്ളം ഇവിടെ പരന്നൊഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് താഴേക്ക് നോക്കിയാൽ കുട്ടികളും മുതിർന്നവരും ഒക്കെ ഇവിടെ കുളിക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് തോട്ടിലും പുഴയിലും ഒക്കെ പോയി കുളിച്ചിട്ടില്ലാത്തവർക്ക് ഇതൊരു അവസരമാണ്. അതിൻ്റെ അടുത്തായിട്ട് വളരെ മനോഹരമായ പാറക്കെട്ടുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാനും ഒക്കെ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പ് പൊസിഷൻ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്ന വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നമുക്ക് കാണാം വെള്ളം ചെങ്കുത്തായി താഴേക്ക് പതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വളരെ മനോഹരമായ ഒരു വനപ്രദേശവും ഇതിനോടനുബന്ധിച്ച് നമുക്ക് കാണാം. നമ്മൾ മുകളിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് താഴെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും വളരെ മനോഹരമായ വലിയൊരു മലയിൽ നിന്ന് വെള്ളം ഇങ്ങനെ കുത്തൊഴുക്കായിട്ട് താഴേക്ക് വരുന്ന വളരെ ഭംഗിയുള്ള ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ കടകളൊക്കെ ഇതിൻ്റെ സമീപത്തുണ്ട്. നമുക്ക് സ്നാക്സും വെള്ളവും ഒക്കെ കഴിക്കാൻ സൗകര്യമുണ്ട്. ഇടുക്കി ജില്ലയിലെ അടിമാലി മൂന്നാർ റോഡിന് സമീപത്തായിട്ടാണ് ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മൂന്നാറിലേക്കൊക്കെ നമ്മൾ ടൂർ പോകുമ്പോൾ നമുക്കിവിടെ ഇറങ്ങാൻ സാധിക്കും. ബസ് സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് ബസ്സിനാണേലും ഇവിടെ വരാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.